ജയൻ ഫുഡ് കോർണറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയ ക്ഷീര എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. കുറച്ചു പേരൊക്കെ ക്ഷീര ഉണ്ടാക്കി നോക്കിയിട്ട് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ കണ്ട് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ കോളിഫ്ലവർ കൊണ്ട് മഞ്ചൂരിയൻ ആണ് ഉണ്ടാക്കുന്നത്. കോളിഫ്ലവർ മഞ്ചൂരിയൻ എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. കോളിഫ്ലവർ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് തിളപ്പിച്ച വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്തെടുത്തതാണിത്. ഇത് 250 ഗ്രാം എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള ചതുര കഷ്ണങ്ങളാക്കിയെടുത്തത്, ഒരു ക്യാപ്സിക്കം ചതുര കഷ്ണങ്ങളാക്കിയെടുത്തത്, കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു വലിയ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 4-5 അല്ലി വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞത്, 1/2 ഇഞ്ച് പീസ് ഇഞ്ചിയും 7 വെളുത്തുള്ളിയും ഒരു വലിയ പച്ചമുളകും കൂടി നന്നായി ചതച്ചെടുത്തത്, 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1/2 ടേബിൾ സ്പൂൺ വിനെഗർ, 1.5 ടേബിൾ സ്പൂൺ ഡാർക്ക് സോയാ സോസ്, 2.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, മൈദ മാവ് 1/2 കപ്പ്, ആവശ്യത്തിന് ഉപ്പ്. മഞ്ചൂരിയന് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് കോളിഫ്ലവർ മഞ്ചൂരിയൻ അഥവാ ഗോബി മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ എടുത്തു വെച്ച മൈദ മാവും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നേരത്തെ നമ്മൾ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ഇതിൽ നിന്ന് 1/2 ടീസ്പൂൺ ഈ മാവിലോട്ട് ചേർക്കുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു തിക്ക് ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച കോളിഫ്ലവറിൻ്റെ പീസസ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മഞ്ചൂരിയൻ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ എടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്നും കുറച്ചുകൂടി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് കോളിഫ്ലവർ പീസസ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇതിങ്ങനെ തന്നെ വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്. ഒരു പാനിൽ എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് വട്ടത്തിലരിഞ്ഞ് വെച്ച വെളുത്തുള്ളി പച്ചമുളക് ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില എല്ലാം കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമ്മൾ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോൾ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കവും സവാളയും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർക്കാം. നിങ്ങളുടെ കയ്യിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഗ്രീൻ ചില്ലി സോസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നേരത്തെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലവർ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്, തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം.
ഇതുവരെയും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ എല്ലാം ഗ്രേവിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കോളിഫ്ലവർ മഞ്ചൂരിയൻ, ഗോബി മഞ്ചൂരിയൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ഒരു സ്പൈസി ആയിട്ടുള്ള എന്നാൽ ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റൊക്കെ ഇറങ്ങി നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ഗോബി മഞ്ചൂരിയനായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെജിറ്റബിൾ പുലാവ്, ഫ്രൈഡ് റൈസ്, ജീര റൈസ്, ചപ്പാത്തി, നാൻ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഗോബി മഞ്ചൂരിയനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.